ജില്ലാ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഗാലക്സി മേഡ് ഓഫ് എബിഎസ് മെറ്റീരിയൽ. നമസ്കാരം. ജില്ലാ വാർത്തകൾ. കേരളത്തിനെ ഗൾഫ് മാതൃകയാക്കിയ അന്യ സംസ്ഥാനക്കാരാണ് കഴുത്തുറപ്പൻ പലിശയുമായി രണ്ട് പതിറ്റാണ്ട് മുൻപ് രംഗത്തെത്തിയത്. അത്യാവശ്യഘട്ടങ്ങളിൽ നിവൃത്തികേടുകൊണ്ട് മലയാളി ഇവരുടെ വലയിൽ വീണു. ഇപ്പോൾ മലയാളികൾ തന്നെ ഗുണ്ടകളെ മുൻനിർത്തി ഈ വ്യാപാരം കൊഴുപ്പിക്കുകയാണ്. ഓപ്പറേഷൻ കുബേര കൊണ്ടൊന്നും ഈ വിഭാഗത്തെ നിലയ്ക്ക് നിർത്താനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രധാന വാർത്തകളിലേക്ക്. വട്ടിപ്പലിശക്കാർക്കെതിരെയും ബ്ലേഡ് മാഫിയക്കെതിരെയും ശക്തമായ നടപടി തുടരുമെന്ന് മന്ത്രി രമേശ് ചെന്നിത്തല. ക്ഷേമനിധിയിൽ അംഗങ്ങളായ മദ്രസാ അധ്യാപകർക്ക് 2 ലക്ഷം രൂപ വരെ പലിശരഹിത ഭവന വായ്പ അനുവദിക്കുമെന്ന് മന്ത്രി മഞ്ഞള കുഴിയലി. മാറാട് കൂട്ടുകൊല സിബിഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് 1 ലക്ഷം നിവേദനങ്ങൾ പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുമെന്ന് ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം. വിശദമായ വാർത്തകളിലേക്ക്. വട്ടിപ്പലിശക്കാർക്കെതിരെയും ബ്ലേഡ് മാഫിയക്കെതിരെയും ശക്തമായ നടപടി തുടരുമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. 1.5 ആഴ്ചക്കാലമായി നടന്നുവരുന്ന ഓപ്പറേഷൻ കുബേര വഴി കേരളത്തിലെ ബ്ലേഡ് സമ്പ്രദായത്തിന് അറുതി വരുത്താനാകുമെന്നും ചെന്നിത്തല കോഴിക്കോട് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. ഗുണ്ടാ മാഫിയ സംഘങ്ങൾ ജനങ്ങളുടെ സൂര്യ ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുന്നു. അവരെ എന്ത് വില കൊടുത്തും അടിച്ചമർത്തുക എന്നുള്ളതാണ് ഗവൺമെന്റ് നയം. കാപ്പയിൽ പോലും ഭേദഗതി വരുത്തുന്നതിനെപ്പറ്റി സർക്കാർ ഗൗരവപൂർവ്വം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വെല്ലുവിളി ഉയർത്തുന്ന ഇത്തരം കൊട്ടേഷൻ മാഫിയ സംഘങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഉണ്ടാകില്ല. സാധാരണക്കാരെയും ഇടത്തരക്കാരെയും കടക്കണിയിലേക്ക് തള്ളിവിടുന്ന വട്ടിപ്പലിശക്കാർക്കെതിരെയും ബ്ലേഡ് മാഫിയകൾക്കെതിരെയും ശക്തമായ നടപടി തുടരുമെന്ന് മന്ത്രി രമേശ് ചെന്നിത്തല പറഞ്ഞു. ബ്ലേഡ് മാഫിയകളെ സഹായിക്കുന്ന കൊട്ടേഷൻ സംഘങ്ങളെ നിരുപാധികം അടിച്ചമർത്തും. കൂടാതെ അമിത പലിശ ഈടാക്കി വാങ്ങുന്നവരെ സാധാരണ നിയമവ്യവസ്ഥയിലേക്ക് കൊണ്ടുവരാനുള്ള ബോധവൽക്കരണം ആരംഭിക്കും. അതിനുവേണ്ടി ജനമൈത്രി പോലീസിന്റെയും കുടുംബശ്രീയുടെയും പ്രവർത്തനം ഉപയോഗിക്കും. നിയമവ്യവസ്ഥകളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ഫിനാൻസ് കമ്പനികൾക്ക് June 30 വരെ സമയം അനുവദിക്കും. അല്ലാത്ത പക്ഷം പരിശോധന നടത്തി കൃത്യമായ നടപടിയെടുക്കും. 2012 മണി ലാൻഡ് ആക്ട് പ്രകാരം അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് പരിശോധനയുടെ ഭാഗമായി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. വിദ്യാഭ്യാസ വായ്പ ലഭ്യമാക്കാനുള്ള ബാങ്കുകളുടെ നയങ്ങൾ ഉദാരമാക്കാനും ബാങ്കിംഗ് സൌകര്യമില്ലാത്ത 10 പഞ്ചായത്തുകളിൽ ബാങ്കിംഗ് പ്രവർത്തനം ആരംഭിക്കാനും തീരുമാനമെടുക്കുമെന്നും മന്ത്രി കോഴിക്കോട്ട് പറഞ്ഞു. ക്ഷേമനിധിയിൽ അംഗങ്ങളായ മദ്രസാ അധ്യാപകർക്ക് 2 ലക്ഷം രൂപ വരെ പലിശരഹിത ഭവന വായ്പ അനുവദിക്കുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി മഞ്ഞളാംകുടി അലി. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ന്യൂനപക്ഷ ക്ഷേമകാര്യ ഓഫീസ് 2 ആഴ്ചയ്ക്കകം പ്രവർത്തനം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ വായ്പാ പദ്ധതിയും സംരംഭകത്വ പരിശീലനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതി ഉദ്ദേശിച്ച് രൂപവൽക്കരിക്കപ്പെട്ടതാണ് സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ. പിന്നാക്ക വിഭാഗങ്ങളുടെ ശാക്തീകരണത്തിന് വിവിധ വായ്പാ പദ്ധതികളും സ്വയം തൊഴിൽ പരിശീലന പരിപാടികളുമാണ് കോർപ്പറേഷൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. സ്വയം തൊഴിൽ സംരംഭങ്ങൾ, നിതാക്കാത്ത കാരണം മടങ്ങിയവർക്കുള്ള വായ്പ, നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് തിരിച്ചുപോകുന്നവർക്കുള്ള വിസ വായ്പ തുടങ്ങിയവ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ വായ്പാ പദ്ധതിയിൽ വരുന്നു. വായ്പാ വിതരണത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു. വായ്പകൾക്കായി ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ കാത്തുകെട്ടിക്കിടക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. തുച്ഛമായ ശമ്പളം കാരണം വീട് വെക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് മദ്രസാ അധ്യാപകർക്കുള്ളത്. ഈ സാഹചര്യത്തിൽ മദ്രസാ ക്ഷേമനിധിയിൽ അംഗങ്ങളായ അധ്യാപകർക്ക് വീട് വെക്കാൻ 2 ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ അനുവദിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഈ അധ്യാപകർക്ക് നമ്മുടെ ക്ഷേമനിധിയിൽ പിന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ക്ഷേമനിധിയിൽ
അംഗങ്ങൾ ആയിട്ടുള്ള അധ്യാപകർക്ക് അവർക്ക് മാത്രം 2 ലക്ഷം രൂപയ ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് വീടിനുള്ള പിന്നെ ലോൺ കൂടി കൊടുക്കാനുള്ള ഇൻട്രസ്റ്റ് ഫ്രീ പിന്നെ ഇത്ര കാലം കൊണ്ട് മടക്കി അടക്കണം 2 ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് അതിന് പിന്നെ മറ്റുള്ള സൗകര്യങ്ങളായിട്ട് അഡ്മിനിസ്ട്രേഷൻ കോസ്റ്റുകൾ സർക്കാർ വഹിക്കാനുള്ള പദ്ധതികളാണ് ഞങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ജില്ലാതല ഓഫീസുകൾ രണ്ടാഴ്ചകം പ്രവർത്തന സജ്ജമാകുമെന്ന് മന്ത്രി അറിയിച്ചു. എം കെ രാഘവൻ എം പി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ ചെർക്കളം അബ്ദുള്ള, മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് ഹനീഫ പെരിഞ്ചേരി, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എം വീരാങ്കുട്ടി, എം സി മാൻഹാജി, കെ മൊയ്തീൻ കോയ, അഡ്വക്കേറ്റ് പി കുൽസു, പി നസീർ, എം കെ ബീരാൻ, പി സിയാവുദ്ദീൻ, മജീദ് മൂത്തേടടുത്ത് തുടങ്ങിയവർ സംസാരിച്ചു. മാറാട് കൂട്ടക്കൊല സിബിഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് 100,000 പേർ ഒപ്പിട്ട നിവേദനം പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുമെന്ന് ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം അറിയിച്ചു. സിബിഐ അന്വേഷണത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഭാഗങ്ങളിൽ സെമിനാർ സംഘടിപ്പിക്കുമെന്നും അവർ വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. 2003 മെയ് 2 നടന്ന മാറാട് കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ അറിഞ്ഞതിലേറെ അറിയാനുണ്ടെന്നാണ് സർക്കാർ നിയോഗിച്ച മുൻ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാകുന്നതെന്ന് ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം ഭാരവാഹികൾ പറഞ്ഞു. കേസിലകപ്പെട്ട ഏതാനും പേർക്ക് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ സാധിക്കുന്നതോ അപ്രതീക്ഷിതമായി സംഭവിച്ചു പോയതോ അല്ല സംഭവം. കൂട്ടക്കൊലയെപ്പറ്റി അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ കൂടുതൽ സമഗ്രമായ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ 11 വർഷമായി കേരളത്തിലെ ഇടത് വലതു മുന്നണികൾ സിബിഐ അന്വേഷണം അട്ടിമറിക്കുകയായിരുന്നെന്നും മത്സ്യപ്രവർത്തക സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മാറാട് അന്വേഷണം സിബിഐയെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് 100,000 പേർ ഒപ്പിട്ട നിവേദനം പ്രധാനമന്ത്രിക്ക് നൽകും. നിയമവിദഗ്ധർ, രാഷ്ട്രീയ, സാംസ്കാരിക, മാധ്യമ പ്രവർത്തകർ എന്നിവരെ പങ്കെടുപ്പിച്ച് വിപുലമായ സെമിനാറുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഞങ്ങൾ തീരദേശത്തെ 100,000 പേർ ഒപ്പിട്ട ഒരു ഭീമഹർജിയുമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണാൻ പോകും. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എൻ പി രാധാകൃഷ്ണൻ, പി പി സദാനന്ദൻ, ജില്ലാ സെക്രട്ടറി എ കരുണാകരൻ, സി വി അനീഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അഴിമതിയും ശോചനീയാവസ്ഥയ്ക്കുമെതിരെ കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് കേരള ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ധർണ സംഘടിപ്പിച്ചു. മെഡിക്കൽ കോളേജ് പരിസരത്ത് സംഘടിപ്പിച്ച ധർണ സി കെ എഫ് സംസ്ഥാന ചെയർമാൻ കെ ജി വിജയകുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു. കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് കേരള കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ കൂട്ടധർണ നടത്തി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അഴിമതിയും ശോചനീയാവസ്ഥയ്ക്കുമെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. സി എഫ് കെ സംസ്ഥാന ചെയർമാൻ കെ ജി വിജയകുമാരൻ നായർ ധർണ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ബാബു, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രേമരാജൻ, ജില്ലാ പ്രസിഡന്റ് എ സി മോഹൻ, ജില്ലാ ജനറൽ സെക്രട്ടറി സി കരുണാകരൻ നായർ, ജില്ലാ വൈസ് പ്രസിഡന്റ് വേലായുധൻ വെട്ടാത്ത് എന്നിവർ സംസാരിച്ചു. ഡോക്ടർമാരും ജീവനക്കാരും വികസന സമിതി ജീവനക്കാരുമെല്ലാം തോന്നിയ പോലെ വരികയും പോവുകയും ചെയ്യുന്ന അവസ്ഥ നിർത്തലാക്കണം. ഐസിയുവിൽ വെന്റിലേറ്റർ പ്രവർത്തനക്ഷമമാക്കുക, നീതി മെഡിക്കൽ സ്റ്റോറിലും കാരുണ്യ മെഡിക്കൽ സ്റ്റോറിലും ആവശ്യമായ മരുന്നുകൾ എത്തിക്കുക, ബി പി എൽ കാർഡുള്ള ആരോഗ്യ ഇൻഷുറൻസുകാരെ ദ്രോഹിക്കുന്ന നടപടി ഉപേക്ഷിക്കുക, വേണ്ടത്ര സ്റ്റാഫിനെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നും ഫലപ്രദമായ നടപടികൾ ഉണ്ടാവണമെന്ന് ധർണയിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിലുണ്ടായ പരാജയത്തിന്റെ കാറ്റ് കേരളത്തിൽ അടിക്കാതിരുന്നത് കേരള സർക്കാരും പാർട്ടിയും യു ഡി എഫും സ്വീകരിച്ച മേന്മയേറിയ പ്രവർത്തനം മൂലമാണെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവ് കെ സാദിരിക്കോയയുടെ ഛായാചിത്രം കോഴിക്കോട് ഐ എൻ ഡി സി ഹാളിൽ അനാച്ഛാദനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട്ടെ വിവിധ സാമൂഹ്യ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന കെ സാദിരിക്കോയ വിട്ടുപിരിഞ്ഞിട്ട് 5 മാസം തികയുകയാണ്. കോഴിക്കോട് മാതൃഭൂമിക്ക് സമീപത്തുള്ള ഐ എൻ ഡി സി ഓഫീസിൽ കെ സാദിരിക്കോയയുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ആഭ്യന്തര വിജിലൻസ് വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. ദേശീയതലത്തിലുണ്ടായ പരാജയത്തിൽ ആത്മവിശ്വാസം കൈവിടാൻ പാടില്ലെന്നും ആത്മധൈര്യത്തോടെ മുന്നോട്ട് പോകണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇന്ന് കേന്ദ്രത്തിലുണ്ടായ പരാജയത്തിന്റെ കാറ്റ് കേരളത്തിൽ അടിക്കാതിരുന്നത് കേരള ഗവൺമെന്റും കേരളത്തിലെ പാർട്ടിയും യു ഡി എഫും സ്വീകരിച്ച മേന്മയേറിയ പ്രവർത്തനമാണ്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്തം എല്ലാ കോൺഗ്രസ് നേതാക്കന്മാർക്കും ഒരുപോലെയാണ് ഉള്ളത്. രാഹുൽ ഗാന്ധിയെ മാത്രം ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചിട്ട് കാര്യമില്ല. പരാജയ കാരണം വിലയിരുത്തണം. മോദിയുടെ വർഗീയത തടഞ്ഞു നിർത്താൻ ഒരു മഹത്തായ ജനാധിപത്യ മുന്നേറ്റം കെട്ടിപ്പടുക്കണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. എല്ലാ കോൺഗ്രസ് നേതാക്കന്മാർക്കും ഒരുപോലെ തന്നെയാണ് ഉള്ളത്. രാഹുൽ ഗാന്ധിയെ മാത്രം അതിനുവേണ്ടി ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചിട്ട് കാര്യമില്ല.
എല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ഉത്തരവാദികളാണ് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരുവിധത്തിൽ. അതുകൊണ്ട് തന്നെ ഈ പരാജയ കാരണങ്ങളെ വിലയിരുത്തിക്കൊണ്ട് എന്റെ ആ മഹാരാജ്യത്ത് മോഡിയുടെ വർഗീയതയെ തെളിഞ്ഞു നിർത്താൻ വേണ്ടിയുള്ള ഒരു മഹത്തായ ജനാധിപത്യ മുന്നേറ്റത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിഭാഗത്തിന്റെ രാഷ്ട്രീയം. INDC ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം രാജൻ അധ്യക്ഷം വഹിച്ചു. കെ മുരളീധരൻ MLA അനുസ്മരണ പ്രഭാഷണം നടത്തി. MK രാഘവൻ MP മുഖ്യാതിഥിയെ പങ്കെടുത്തു. DCC പ്രസിഡന്റ് KC അബു, KPCC ജനറൽ സെക്രട്ടറി N സുബ്രഹ്മണ്യൻ, KPCC സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രവീൺകുമാർ, STU സംസ്ഥാന സെക്രട്ടറി യു പോക്കർ, കെ സഹദേവൻ, അഡ്വക്കേറ്റ് PM നിയാസ്, MC മായിൻ ഹാജി, ഡോക്ടർ PA ഫസൽ ഗഫൂർ, ഡോക്ടർ കെ മൊയ്തു, മുക്കം മുഹമ്മദ്, PP കിഷൻ ചന്ദ്, കെ പങ്കജാക്ഷൻ, കെ ഗംഗാധരൻ, MC മായിൻ ഹാജി, KC രാമചന്ദ്രൻ, MP പത്മനാഭൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജില്ലാ വാർത്തകളിൽ ഇടവേള. നമ്മുടെ സന്തോഷത്തെക്കാൾ വലുതായി അവർക്ക് മറ്റെന്തുണ്ട്? സന്തോഷം നിമിഷങ്ങളെല്ലാം അവളുടെ സന്തോഷം നിങ്ങളുടെ ആഘോഷം. വാർത്തകൾ തുടരുന്നു. ഈ വർഷം കാലവർഷക്കെടുതികൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് പണിക്കർ സർവീസ് സൊസൈറ്റി ഭാരവാഹികൾ പറഞ്ഞു. നേരത്തെയുള്ള മുന്നറിയിപ്പുകൾ അവഗണിച്ചതിനാലാണ് തീരപ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായതെന്നും അവർ കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. കേരളത്തിലെ തെക്കുകിഴക്ക് വടക്കു പടിഞ്ഞാറ് ഭാഗങ്ങളിലെ തീരപ്രദേശങ്ങളിലുള്ളവരും മലയോരത്തുള്ളവരും കരുതിയിരിക്കണമെന്ന് നേരത്തെ വിഷുഫലത്തിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി പണിക്കർ സർവീസ് സൊസൈറ്റി കണിയാൻ ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സർക്കാർ ഇക്കാര്യത്തിൽ മുൻകരുതലുകൾ എടുക്കണമെന്ന് തങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് ചെവിക്കൊണ്ടില്ല. ഇതിനാൽ കഴിഞ്ഞ 14-ന് കോഴിക്കോട് കടപ്പുറത്തും കോതിപ്പാലം, നൈനാം വളപ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലും വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായതായി ഭാരവാഹികൾ പറഞ്ഞു. അതിനിടെ 2 തവണ കോഴിക്കോട് കടലാക്രമണം ഉണ്ടായി. നിരവധി വീടുകൾ തകരാറായി. ഈ സാഹചര്യത്തിൽ ഈ മാസം 28 മുതൽ ജൂൺ മാസം 4-നുമിടയിൽ കാലവർഷം എത്തുന്നതുകൊണ്ട് സർക്കാർ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ വരുമെന്നും കേരളത്തിൽ 12 സീറ്റ് UDFനും 8 സീറ്റ് LDFനും കിട്ടുമെന്നും ഞങ്ങൾ April 11 നടത്തി അയക്കുന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഞങ്ങളുടെ അയക്കുന്ന പ്രവചനം പൂർണ്ണമായും ശരിയായി വന്നിരിക്കുകയാണ്. കേരളത്തിൽ June 4 കാലവർഷം ശക്തമാകും. ഇത്തവണ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. കടലിലായിരിക്കും കൂടുതൽ ദോഷം. അതിനാൽ പ്രളയം, വിളനാശം, ഭൂകമ്പം, ഉരുൾപൊട്ടൽ, ഇടിവിന്നൽ, മഴ, സാംക്രമിക രോഗങ്ങൾ തുടങ്ങിയവ ഉണ്ടാകുമെന്നും പണിക്കർ സർവീസ് സൊസൈറ്റി ചെയർമാൻ ബേപ്പൂർ TK മുരളീധരൻ പണിക്കർ പറഞ്ഞു. മലയാളം സംസാരിക്കുന്ന ജീവനക്കാരുടെ ദൌർലഭ്യം പരിഹരിക്കാൻ കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് CEO കെ ശ്യാം സുന്ദർ. യാത്രക്കാരുടെ സൌകര്യാർത്ഥം എയർ ഇന്ത്യ എക്സ്പ്രസ് കോൾ സെന്ററുകൾ ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലബാറിലെ ജനങ്ങളുടെ വിമാനയാത്രയുമായി ബന്ധപ്പെട്ട ആവശ്യം പരിഗണിക്കുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് CEO കെ ശ്യാം സുന്ദർ പറഞ്ഞു. ചേംബർ ഹൌസിലെ PV സ്വാമി മെമ്മോറിയൽ ഹാളിൽ മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് സംഘടിപ്പിച്ച മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. PV ഗംഗാധരൻ ശ്യാം സുന്ദറിനെ പൊന്നാടി അണിയിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 17 ഫ്ലൈറ്റുകളും നവീകരിക്കും. നിലവിൽ 4 എണ്ണം നവീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവ 6 മാസത്തിനകം സീറ്റ് ഉൾപ്പെടെ നവീകരിക്കും. അടിസ്ഥാന സൌകര്യത്തിലെല്ലാം മാറ്റം വരുത്തും. ജനങ്ങൾക്ക് കൂടുതൽ സുഖകരമായ യാത്രാനുഭവം നൽകുന്നതിനാണ് എയർ കണ്ടീഷൻ ഉൾപ്പെടെ നവീകരിക്കുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് സുതാര്യമായ സംവിധാനമാണുള്ളത്. കോൾ സെന്റർ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. മലയാളി ഭക്ഷണം നൽകുന്നുണ്ട്. മലയാള ഭാഷ സംസാരിക്കുന്ന കൂടുതൽ ജീവനക്കാരെ നിയമിക്കണമെന്ന ആവശ്യം പരിഗണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ മറ്റു സ്വകാര്യ കമ്പനികൾ നൽകുന്ന ടിക്കറ്റ് നിരക്കിന് സമാനമായ തുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസും വാങ്ങുന്നത്. ബിസിനസ് എന്ന നിലയിൽ ലാഭകരമായി നടത്തേണ്ടതുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി സേവനവും ചെയ്യണം, അതോടൊപ്പം ബിസിനസ്സിൽ ലാഭവും ലഭിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചേംബർ മുൻ പ്രസിഡന്റ് രഘുറാം മെമ്മോറാണ്ടം നൽകി. മലബാർ ചേംബർ ഓഫ് കോമേഴ്സ് പ്രസിഡന്റ് അലോക് കുമാർ സാബു ശ്യാം സുന്ദറിനെ പരിചയപ്പെടുത്തി. കേരള പ്രൈവറ്റ് ഐടിഐ മാനേജേഴ്സ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ സംഘടിപ്പിക്കുന്ന ജോബ് ഫെസ്റ്റ് ആൻഡ് സ്കിൽ എക്സ്പോ മന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. തൊഴിലില്ലായ്മയ്ക്കുള്ള പരിഹാരമായി സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വിവിധങ്ങളായ പദ്ധതികളാണ് 12-ാം പഞ്ചവത്സര പദ്ധതിയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. തൊഴിലില്ലായ്മയ്ക്കുള്ള പരിഹാരമായി സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ 12-ാം പഞ്ചവത്സര പദ്ധതി കാലത്ത് വിവിധങ്ങളായ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. കേരള പ്രൈവറ്റ് ഐടിഐ മാനേജേഴ്സ് അസോസിയേഷൻ കോഴിക്കോട് ജില്ല സംഘടിപ്പിക്കുന്ന ജോബ് ഫെസ്റ്റ് ആൻഡ് സ്കിൽ എക്സ്പോ 2014 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാങ്കേതിക മികവം പ്രകടിപ്പിക്കുന്ന സ്ഥാപനം ഉണ്ടാക്കിയെടുക്കാനും സാങ്കേതിക വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാനുമാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ശ്രമിക്കുന്നത്. സ്വകാര്യ മേഖലയിലും സർക്കാർ മേഖലയിലും സംയുക്ത മേഖലയിലും ഐടിഐകൾ, പോളിടെക്നിക്കുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങൾ കൂടുതലായി ടെക്നിക്കൽ സ്കൂളുകൾ ഒക്കെ ധാരാളമായി. ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി ടി മുഹമ്മദിന് മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു. കേരള ആഭ്യന്തര വകുപ്പ് പ്രൈവറ്റ് സെക്രട്ടറി എൻ പ്രശാന്ത് ഐ എ എസ്, മാതൃഭൂമി ഡയറക്ടർ പി വി ഗംഗാധരൻ, ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ സി പി കുഞ്ഞു മുഹമ്മദ്, ബി ശ്രീകുമാർ, പി കെ മാധവൻ, എ വി ഷെറിൻ, ഡോക്ടർ പി സി അൻവർ, കെ എ ഖാലിദ് എന്നിവർ സംബന്ധിച്ചു. 2014 ജൂലൈ മാസം കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് ഇന്ത്യയിലെ 40-ഓളം പ്രമുഖ വ്യവസായികളുമായി ബന്ധപ്പെടാനും ഇഷ്ടാനുസരണം തൊഴിൽ മേഖല തിരഞ്ഞെടുക്കാനുമുള്ള അവസരമാണ് ജോബ് ഫെസ്റ്റ് ആൻഡ് സ്കിൽ എക്സ്പോ ഒരുക്കുന്നത്. കൂടാതെ വിജയത്തിലേക്കുള്ള വഴി, ഇൻഡസ്ട്രിയൽ ട്രെയിനിംഗ് ലക്ഷ്യങ്ങളും സ്വയം തൊഴിൽ സാധ്യതകളും സംരംഭങ്ങളും തുടങ്ങിയ വിഷയങ്ങളിൽ സെമിനാറുകളും കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. 2 ദിവസങ്ങളായി കോഴിക്കോട് ജെ ഡി ടി ഇസ്ലാം കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി നടക്കുന്നത്. കേരള ലോട്ടറിയുടെ വർദ്ധിപ്പിച്ച വില പിൻവലിക്കുക, വെട്ടിക്കുറച്ച സമ്മാനങ്ങൾ പുനഃസ്ഥാപിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മെയ് 30 ലോട്ടറി ബന്ധം നടത്താൻ തീരുമാനിച്ചതായി കോഴിക്കോട് ജില്ലാ ലോട്ടറി ഏജൻസ് ആൻഡ് സെല്ലേഴ്സ് യൂണിയൻ. അന്നേ ദിവസം ലോട്ടറി ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 30 നടക്കുന്ന ലോട്ടറി ബന്ധം പ്രതിഷേധ ചങ്ങലയും വിജയിപ്പിക്കാൻ ജില്ലാ ലോട്ടറി ഏജൻസ് ആൻഡ് സെല്ലേഴ്സ് യൂണിയൻ ജില്ലാ കൺവെൻഷൻ തീരുമാനിച്ചു. വെട്ടിക്കുറച്ച സമ്മാനങ്ങൾ പുനഃസ്ഥാപിക്കുക, വർദ്ധിപ്പിച്ച ടിക്കറ്റ് വില കുറയ്ക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സി ഇ ടി സെന്ററിൽ സംസ്ഥാന സെക്രട്ടറി കെ ഗോകുലപാലൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി കെ ശശി അധ്യക്ഷനായിരുന്നു. കെ ദാസൻ, താമരശ്ശേരി വേണുഗോപാൽ, ജില്ലാ സെക്രട്ടറി പി ആർ സോമൻ, എം സി തോമസ് എന്നിവർ സംസാരിച്ചു. ജലസേചന വകുപ്പിൽ നടത്തിയ നിർമ്മാണ പ്രവൃത്തികളുടെ കരാർ തുക നൽകാത്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ മേഖലാ ഓഫീസുകൾ ഉപരോധിക്കുമെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ അറിയിച്ചു. കരാർ തുക നൽകുന്നതുവരെ ബാങ്കുകളുടെ ജപ്തി നടപടികൾ നിർത്തിവെപ്പിക്കാനെങ്കിലും സർക്കാർ തയ്യാറാവണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ജലസേചന വകുപ്പിൽ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടത്തിയ വകയിൽ 1350 കോടി രൂപയാണ് പൊതുമരാമത്ത് വകുപ്പ് കരാറുകാർക്ക് നൽകാനുള്ളത്. തുക ലഭിക്കാത്തത് കാരണം സംസ്ഥാനത്തെ ഇടത്തരം ചെറുകിട കരാറുകാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ബാങ്കുകളിൽ നിന്നും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും പണം കടമെടുത്താണ് മിക്ക കരാറുകാരും പണി പൂർത്തിയാക്കിയത്. സമയബന്ധിതമായി പണം തിരിച്ചടക്കാൻ കഴിയാത്തതിനാൽ ബാങ്കുകൾ ജപ്തി നടപടിയിലേക്ക് നീങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ തൽക്കാലത്തേക്ക് ബാങ്ക് നടപടികൾ നിർത്തിവെപ്പിക്കാനെങ്കിലും സർക്കാർ മുൻകൈയെടുക്കണമെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കരാർ തുക നൽകാത്തതിൽ പ്രതിഷേധിച്ച് ഏതാനും ദിവസങ്ങളായി കരാറുകാർ സമരത്തിലാണ്. അനുകൂല നടപടികൾ ഉണ്ടാകാത്ത പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ മേഖലാ ഓഫീസുകൾ ഉപരോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ. മെയ് 26 കോഴിക്കോട്ടും 28 എറണാകുളത്തും 30 തിരുവനന്തപുരത്തുമുള്ള മേഖലാ ഓഫീസുകൾ ഉപരോധിക്കുമെന്ന് ഭാരവാഹികൾ കോഴിക്കോട് പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ വാർത്തകളിൽ മറ്റൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. റിലാക്സ് മാർക്കറ്റിംഗ് സെക്കൻഡ് സെയിൽ. ട്രാൻസ്പോർട്ടേഷനിലും ഗോഡൌണിലും ഡാമേജായ പ്രമുഖ കമ്പനികളുടെ കട്ടിൽ, അലമാര, സോഫ, കിടക്ക തുടങ്ങി എല്ലാവിധ ഫർണിച്ചറുകളും ചെറിയ വിലയ്ക്ക് ലഭിക്കുന്നു. റിലാക്സ് മാർക്കറ്റിംഗ്, വെസ്റ്റ് മാങ്കാവ്, തിരുവണ്ണൂർ. ഫോൺ 9846 81 9486.
ഇടവേളയ്ക്ക് ശേഷമുള്ള വാർത്തകളിലേക്ക്. കോഴിക്കോട് ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതി സംഘടിപ്പിച്ച 10-ാമത് പുസ്തകോത്സവത്തിന് സമാപനം. ജൂബിലി ഹാളിൽ പരിപാടിയുടെ ഭാഗമായി നടന്ന കവിയരങ്ങ് കവി പി കെ ഗോപി ഉദ്ഘാടനം ചെയ്തു. 60-ഓളം പ്രാസാധകന്മാരാണ് പുസ്തകോത്സവത്തിൽ പങ്കെടുത്തത്. ജില്ലാ ലൈബ്രറി കൌൺസിൽ സംഘടിപ്പിച്ചുവരുന്ന പുസ്തകോത്സവത്തിന്റെ ഭാഗമായി കണ്ണംകുളം ജൂബിലി ഹാളിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചു. കവി പി കെ ഗോപി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്വതന്ത്രമായ നിങ്ങളുടെ വിചാരവീഥിയിലേക്ക് കടന്നു വരികയാണ്. മാർക്കേഴ്സിനെ കാണാൻ സൌഭാഗ്യമുണ്ടാകാത്ത മനുഷ്യരോട് ഈ നഗരത്തിന്റെ പൊതുവേദിയിൽ വെച്ച്, സാംസ്കാരിക വേദിയിൽ വെച്ച്, സാഹിത്യ ചർച്ചാവേദിയിൽ വെച്ച് എം ജി ഇങ്ങനെ പറഞ്ഞതായി ഓർക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്രയധികം അദ്ദേഹം വായിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിന്റെ ലളിതമായി വായിച്ചു പോകാൻ കഴിയുന്ന ജീവിതത്തിന്റെ സത്യസന്ധമായ അംശങ്ങളെ ആകർഷകമായ സൗന്ദര്യ അതിശയോക്തി കലർത്തി എഴുതാനുള്ള സാമർത്ഥ്യം അദ്ദേഹത്തെ വായനക്കാരുടെ പ്രിയങ്കരനാക്കി മാറ്റി എന്നതാണ്. പി ശങ്കരൻ അധ്യക്ഷനായിരുന്നു. പി പി ശ്രീധരനുണ്ണി, മേലൂർ വാസുദേവൻ, രാഘവൻ അത്തോളി, ടി ശിവദാസ്, ഒ പി സുരേഷ് എന്നിവർ കവിതകൾ ചൊല്ലി. ജില്ലാ ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി കെ ചന്ദ്രൻ പുസ്തകം പ്രകാശനം ചെയ്തു. ബാലചന്ദ്രൻ ഏറ്റുവാങ്ങി. സി സി ആൻഡ്രൂസ് സ്വാഗതവും പി വസന്ത നന്ദിയും പറഞ്ഞു. കേരളത്തിലെ അനധികൃത പണമിടപാട് സംഘങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വായ്പാ നടപടികൾ കൂടുതൽ ലളിതമാക്കണമെന്ന് മന്ത്രി രമേശ് ചെന്നിത്തല. കുരുവട്ട് സർവീസ് സഹകരണ ബാങ്ക് ചിറവറ്റിയിൽ ആരംഭിച്ച ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രവർത്തന പരിധിയായി 1968 മുതൽ പ്രവർത്തിച്ചു വരുന്ന കുരുവട്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പുതുതായി ചെറുവറ്റയിൽ ആരംഭിച്ച ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മന്ത്രി രമേശ് ചെന്നിത്തല നിർവഹിച്ചു. കേരളത്തിലെ അനധികൃത പണമിടപാട് സംഘങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വായ്പാ നടപടികൾ കൂടുതൽ ലളിതമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. 10 കോടി രൂപ വരെ കടമെടുത്ത വൻകിടക്കാരെ ഒഴിവാക്കിക്കൊണ്ട് 5 ലക്ഷം രൂപ വരെ വായ്പയെടുത്ത ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാട് ബാങ്കുകൾ അവസാനിപ്പിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ ഉദ്ഘാടനം, ആദ്യ നിക്ഷേപം സ്വീകരിക്കൽ, ആദ്യ വായ്പാ വിതരണം എന്നിവ വി എം ഉമ്മർ മാസ്റ്റർ എം എൽ എ നിർവഹിച്ചു. 2011-12 വർഷത്തെ ഡിവിഡന്റ് വിതരണം കെ ഡി സി ബാങ്ക് പ്രസിഡന്റ് മനേത് ചന്ദ്രൻ നൽകി. ചടങ്ങിൽ എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള കാഷ് അവാർഡ് വിതരണവും നടന്നു. കുരുവട്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ സുബ്രഹ്മണ്യൻ അധ്യക്ഷം വഹിച്ച പരിപാടിയിൽ കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജുഷ, കേരള ഹൌസ് ഫെഡ് ഡയറക്ടർ കെ സി അബു, പഞ്ചായത്ത് മെമ്പർ അക്കിനാരി മുഹമ്മദ്, അഡ്വക്കേറ്റ് ജി സി പ്രശാന്ത് കുമാർ, കെ രാജഗോപാലൻ മാസ്റ്റർ, കെ പി രാജഗോപാലൻ, ഒ പി നസീർ, പി എം സുരേഷ്, മണിയേരി ഭരതൻ, കെ അശോകൻ മാസ്റ്റർ, കെ ശ്രീനിവാസൻ നായർ, ജലീൽ ചെറുപറ്റ എന്നിവർ സംബന്ധിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ജോയിന്റ് കൌൺസിൽ സംസ്ഥാന ചെയർമാൻ അഹമ്മദ് കുട്ടി കുന്നത്തിന് യാത്രയയപ്പ് നൽകി. നളന്ദ ഓഡിറ്റോറിയത്തിൽ സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സി എൻ ചന്ദ്രൻ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു. വിവിധ സംഘടനാ പ്രതിനിധികൾ അദ്ദേഹത്തിന് ഉപഹാരവും നൽകി. 36 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച ജോയിന്റ് കൌൺസിൽ സംസ്ഥാന ചെയർമാൻ അഹമ്മദ് കുട്ടിക്കുന്നത്തിന് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നളന്ദ ഓഡിറ്റോറിയത്തിൽ യാത്രയയപ്പ് നൽകി. സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സി എൻ ചന്ദ്രൻ യാത്രയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു. നേതൃത്വപരമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കൊണ്ടാണ് അഹമ്മദ് കുട്ടി കോഴിക്കോട് ജില്ലയിലും അതുപോലെ തന്നെ സംസ്ഥാനത്താകുകയും സർക്കാർ സർവീസ് മറ്റുള്ള ജീവനക്കാരുടെ പ്രവർത്തനങ്ങൾക്ക് പോരാട്ടങ്ങൾക്ക് വളരെ പ്രയാസകരമായ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഒട്ടേറെ വെല്ലുവിളികളും ഭീഷണികളും ഉയർന്നു വന്ന ജോയിന്റ് കൌൺസിൽ ജില്ലാ കമ്മിറ്റി ഉപഹാരം സി പി ഐ ജില്ലാ സെക്രട്ടറി ഐ വി ശശാങ്കൻ സമ്മാനിച്ചു. എം മുരളീധരൻ, എം എ ഖാദർ, മനോജ് കുമാർ, ആർ ഉഷ, വി അബ്ദുൾ റസാഖ്, ബേബി സുന്ദർരാജ്, എസ് ശാന്തമ്മ, ഇ കെ അജിത്, എം കെ പ്രേമാനന്ദൻ, ലക്ഷ്മിദാസ് എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ ജി പങ്കജാക്ഷൻ അധ്യക്ഷം വഹിച്ചു. ടി എം സജീന്ദ്രൻ സ്വാഗതവും കെ രജിത് കുമാർ നന്ദിയും പറഞ്ഞു. പരസ്പര സ്നേഹവും അനുകമ്പയും ആദർശനിഷ്ഠയും ഉന്നത വ്യക്തിത്വവും വളർത്തിയെടുക്കുവാൻ ഖുർആൻ പഠനം കൊണ്ട് സാധിക്കുമെന്ന് കെ എൻ എം സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ മദനി പാലത്ത് പറഞ്ഞു. എസ് എൽ ആർ സി പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഖുർആൻ പഠനം ജനകീയ നന്മയ്ക്ക് എന്ന പ്രമേയവുമായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന എസ് എൽ ആർ സി പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം കെ എൻ എം സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ മദനി പാലത്ത് നിർവഹിച്ചു. പരസ്പര സ്നേഹവും അനുകമ്പയും ആദർശനിഷ്ഠയും ഉന്നത വ്യക്തിത്വവും വളർത്തിയെടുക്കുവാൻ ഖുർആൻ പഠനം കൊണ്ട് എല്ലാവർക്കും സാധിക്കുമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കാരണം ഇതിലേക്ക് ഒരാൾ വരിക എന്നുള്ളതും അങ്ങനെ അതിന് മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് കഴിയുക എന്നുള്ളതും അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു.
അങ്ങനെ അനുഭവങ്ങൾ ഉള്ള സ്ഥലങ്ങളിലേറെ മനസ്സിന് കുളിരു പകരുന്ന സ്ഥലങ്ങളിൽ ഒന്ന് വടക്കിലുണ്ട് ഖലീഫ പള്ളി, അതേപോലെ നമ്മുടെ ഈ ഇവിടെയുള്ള പുതിയറപ്പള്ളി. അതൊക്കെ എനിക്ക് ഏറെ അന്നത്തെ ആ ഓർത്തം ഞാൻ ഓർക്കുന്നു. പി ഹാറൂൺ, കെ ഇഫ്തിക്കർ, കെ മുഹമ്മദ് അഷ്റഫ്, കെ മുഹമ്മദ് കമാൽ, കെ പി അബ്ദുൽ ലത്തീഫ് മൗലവി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വി വി മുസ്തഫ ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്തു. വാർത്തകൾ ചുരുക്കത്തിൽ. വാർത്തകൾ ചുരുക്കത്തിൽ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വടക്കൻ മലബാറിലെ ആദ്യത്തെ വിഷചികിത്സാ കേന്ദ്രം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാമ്പുകടി ഉൾപ്പെടെ ഭക്ഷ്യവസ്തുക്കളിൽ നിന്നോ മരുന്നുകളിൽ നിന്നോ ഉണ്ടാകുന്ന എല്ലാവിധ വിഷബാധയ്ക്കും ഇവിടെ ചികിത്സ ലഭ്യമാണെന്നും അവർ അറിയിച്ചു. അബിയോ അപ്പാരൽസിന്റെ കക്കാപ്പോ എന്ന പുതിയ വസ്ത്ര ബ്രാൻഡ് കോഴിക്കോട് നിന്നും പുറത്തിറങ്ങുന്നു. ഉൽപ്പന്നത്തിന്റെ ലോഞ്ചിംഗ് 25 ഞായറാഴ്ച വൈകുന്നേരം കോഴിക്കോട് ബീച്ചിൽ വെച്ച് നടക്കും. സോഷ്യൽ മീഡിയയിൽ നടത്തിയ മത്സരത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത കേരളത്തിലെ വ്യത്യസ്ത ജില്ലകളിലെ ചെറുപ്പക്കാർ കൊറിയോഗ്രാഫർ അൻഷാദ് ഹാഷാസീസിന്റെ ട്രെയിനിംഗിൽ ബീച്ചിലെ റാമ്പിൽ ചുവടുവെക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മലയാളത്തിലെ ഏക ഓൺലൈൻ നിയമമാസികയായ വ്യവഹാരം .com ഏർപ്പെടുത്തിയ മലബാർ മേഖല പ്രഥമ വ്യവഹാരമിത്രം അവാർഡ് കവിയും ഗാനരചയിതാവുമായ ആർ ശരത്ചന്ദ്ര കർത്തയ്ക്ക് ലഭിച്ചു. നിയമവ്യവസ്ഥയ്ക്കെതിരെ പ്രതീകാത്മകമായി പ്രതിഷേധം രേഖപ്പെടുത്തിയ അടയാളമഷി എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ്. വ്യവഹാരം പത്രാധിപർ അഡ്വക്കേറ്റ് വിക്ടർ ആന്റണി നൂൺ ചെയർമാനും HH രവിവർമ്മ രാജ, ഡോക്ടർ ബീന ഫിലിപ്പ്, അജീഷ് അത്തോളി എന്നിവർ അംഗങ്ങളായ ജൂറിയുമാണ് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വിലാസം www.jillavarthakal.com. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വട്ടിപ്പലിശക്കാർക്കെതിരെയും ബ്ലേഡ് മാഫിയക്കെതിരെയും ശക്തമായ നടപടി തുടരുമെന്ന് മന്ത്രി രമേശ് ചെന്നിത്തല. ക്ഷേമനിധിയിൽ അംഗങ്ങളായ മദ്രസാ അധ്യാപകർക്ക് 2 ലക്ഷം രൂപ വരെ പലിശരഹിത ഭവന വായ്പ അനുവദിക്കുമെന്ന് മന്ത്രി മഞ്ഞള കുഴിയലി. മാറാട് കൂട്ടക്കൊല CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് 1 ലക്ഷം നിവേദനങ്ങൾ പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുമെന്ന് ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം. ഈ വാർത്താ ബുള്ളറ്റിനോടെ സമാപിക്കുന്നു. നമസ്കാരം.